ഹായ് കൂട്ടുകാരെ, മഴലേസന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കലും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു AC വർക്കുമായിട്ടാണ്. അപ്പോൾ നാട്ടിലെ കൊറോണ കൂടി വരികയാണ്. അപ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് പുറത്തിറങ്ങുമ്പോൾ മാസ്ക് വയ്ക്കാനും സാമൂഹിക പാലിക്കാനും കൈയൊക്കെ സാനിറ്റൈസർ ചെയ്ത് ക്ലീൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഗൾഫിലേക്ക് ഇപ്പോൾ ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ റൂമിൽ ഒരു AC കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ ഇപ്പോൾ കൊറോണയെ പിടിച്ചപ്പോൾ ഒരുപാട് കമ്പനിയിൽ സാലറി ഒന്നും കിട്ടാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. എന്റെ അറിവിൽ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അതേ റൂമിൽ തന്നെ AC കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ ഇപ്പൊ കമ്പനിയെ വിളിച്ച് പറഞ്ഞാൽ ഇപ്പൊ കമ്പനി ശരിയാക്കി കൊടുക്കുന്നില്ല. അപ്പൊ ഈ ചൂട് കാരണം നമുക്ക് ആ AC ഇല്ലാതെ ഇപ്പൊ ഗൾഫിലാക്കി നിൽക്കുന്നവർക്ക് എല്ലാവർക്കും അറിയാം, റൂമിൽ കിടക്കാൻ പോലും പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ആ കൂട്ടുകാരൊന്നും അവിടെ നിന്നൊക്കെ പൈസ മേടിച്ച് AC ടെക്നീഷ്യനെ കൊണ്ടുവന്ന് കാണിക്കും. അവർ ചിലപ്പോൾ നോക്കിയിട്ട് പറയും കംപ്രസർ പോയെന്ന് പറയും. അപ്പൊ അവരെ കുറ്റം പറഞ്ഞ കാര്യമില്ല, അവർക്കും പണി കുറവായിരിക്കും. അപ്പം കംപ്രസർ പോയെന്ന് പറയും, നിങ്ങളെ ഒരു നല്ല തുക മേടിച്ചെടുക്കും. അങ്ങനെ നിങ്ങൾ വഞ്ചിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പൊ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ റൂമിലെ AC കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ കംപ്രസർ ഇടുന്ന അതായത് സ്വിച്ച് അതായത് ACയുടെ സ്വിച്ച് ഇടുന്ന സമയത്ത് പവർ ഫുൾ ട്രിപ്പ് ആവും. അപ്പൊ നമ്മൾ ACയുടെ ടെക്നീഷ്യനെ വിളിച്ച് ഫോൺ ചെയ്ത് ചോദിച്ചാൽ അവർ പറയും നിങ്ങൾ ആ ഫാൻ മോഡിൽ ഇട്ടിട്ട് ഒന്ന് ഓണാക്കി നോക്കാൻ പറയും. ഫാൻ മോഡിൽ ഇട്ട് ഓണാക്കി നോക്കുമ്പോൾ AC ട്രിപ്പ് ആവത്തില്ല. അപ്പൊ അവർ പറയും കംപ്രസറിൽ ഇട്ട് നോക്കുമ്പോൾ ട്രിപ്പ് ആവണമെന്ന് പറയും. അപ്പൊ അവർ വന്നാലും അവർ പറയും കറക്റ്റ് നിങ്ങൾക്ക് അത് കാണിച്ചിട്ട് നോ പിടിച്ച് ഇത് കംപ്രസർ ഇടുമ്പോൾ കംപ്രസർ പോയാണ്. അതിനെ കുറിച്ച് ഒട്ടും അറിഞ്ഞിടാത്തവരാണെങ്കിൽ അവർ വിശ്വസിക്കുകയും ചെയ്യും. അപ്പൊ അവരെ വാക്കിൽ തന്നെ വിശ്വസിക്കാതെ നിങ്ങൾക്ക് തന്നെ എങ്ങനെ നോക്കാം, കൺഫേം ചെയ്ത് കംപ്രസർ പോയത് തന്നെയെന്ന്. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, അതിനൊക്കെ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ മറ്റുള്ളവർക്ക് ഉപകാരം ഷെയർ ചെയ്തുക. അതിനൊക്കെ ഇന്ന് ഞാൻ ഇപ്പൊ ചെയ്യുന്ന വീഡിയോ നിങ്ങൾ ദയവ് ചെയ്ത് ഗൾഫിലുള്ളവർ മറ്റുള്ള കൂട്ടുകാരെ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം എന്ന് വെച്ചാൽ ഇത് നിങ്ങൾക്ക് ഗൾഫിൽ നിൽക്കുന്ന എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. വഞ്ചിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്. ഇപ്പൊ കൊറോണ കാലത്ത് പൈസ ഒന്നും ഇല്ലാതെ വഞ്ചിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ദയവ് ചെയ്ത് മറ്റുള്ളവർക്ക് കൂടെ ഇത് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ഞാൻ നീട്ടുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഇന്ന് കാണിക്കാൻ പോകുന്ന LGയുടെ AC ആണ്. ഇതിൻ്റെ കംപ്രസർ വർക്ക് ആവുന്നില്ല, ഫാൻ മോട്ടറൊന്നും കംപ്ലൈൻറ്റ് ഇല്ല, ബെയറിംഗൊന്നും കംപ്ലൈൻറ്റ് ഇല്ല. അത് ഞാൻ കറക്റ്റ് നോക്കി. അപ്പോൾ നമുക്ക് കംപ്രസർ എന്തുകൊണ്ട് വർക്ക് ആവുന്നില്ലെന്ന് അറിയാൻ വേണ്ടി നമുക്ക് ഇതിൻ്റെ കവറപ്പ് ഒന്ന് ഇളക്കി, ഇതിൻ്റെ ഇലക്ട്രിക് സൈഡ് ഫുള്ളൊന്ന് ഇളക്കി നോക്കണം. അതിനാ സൈഡിലെ രണ്ട് സ്ക്രൂ അഴിച്ച് ആ സൈഡ് കവർ മാറ്റിയിട്ടുണ്ട്. അതിനൊക്കെ ഈ നിങ്ങൾ കാണുന്ന ഈ 3 സ്ക്രൂ അഴിക്കുമ്പോൾ അതിൻ്റെ ഇലക്ട്രിക് സൈഡ് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഞാൻ ഇതിൽ ഗൾഫിലേക്കുള്ളവർക്ക് വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇപ്പം നമ്മളെ വീട്ടിൽ ഒരു രാത്രി കിടന്നിറങ്ങുമ്പോഴോ ഇപ്പോൾ ഗൾഫിലേക്ക് കടന്നിറങ്ങുമ്പോൾ പെട്ടെന്ന് AC കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ ടെക്നീഷ്യനെ വിളിക്കുന്നുമ്പേ നമുക്ക് തന്നെ അത് നോക്കാം എങ്ങനെയാണ് എന്താണ് കംപ്ലൈൻറ്റ് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ തെർമോസ്റ്റാറ്റാണ് പോയെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ടെസ്റ്ററോ അല്ലെങ്കിൽ മൾട്ടിമീറ്ററോ ഇപ്പോൾ നമ്മളെ സാധാരണക്കാരൻ്റെ ഒരാളുടെ കാണണമെന്നില്ല റൂമിലൊന്നും. അപ്പം നിങ്ങൾക്കത് എങ്ങനെ അത് അതിൻ്റെ തെർമോസ്റ്റാറ്റ് ചെക്ക് ചെയ്യാൻ പറ്റും എന്നും ഈ വീഡിയോ കൂടെ നിങ്ങൾക്ക് ഇപ്പോൾ നോക്കിയാൽ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇലക്ട്രിക് സൈഡ് ഇളക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഫാനിൻ്റെ വയർ ഊരി വിടണം. മറ്റേ വയറിന് നീളം കുറവായതുകൊണ്ട് നമ്മളത് ഊരി വിടുന്നത്. അത് ക്ലിപ്പാണ്. ആ ക്ലിപ്പിൻ്റെ ഇവിടെ ഒന്ന് പ്രസ് ചെയ്ത് ബാക്കിലോട്ട് വലിക്കുമ്പോൾ അതിൻ്റെ സോക്കറ്റിങ് ഊരി വിടുന്നതാണ്. കമ്പർ സൈഡാണ് കണക്ട് ഇട്ട് വെച്ചേക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ നോവ് ഊരിയെടുക്കുക. നോവ് ഇളകി വരാൻ പാടാണെങ്കിൽ പ്ലെയർ ഇട്ട് ഇങ്ങനെ വലിച്ചാൽ മതി. ഇപ്പോൾ അത് ഊരി വരും. അപ്പോൾ സ്വിച്ചിൻ്റെയും തെർമോസ്റ്റിൻ്റെയും നോവ് നമ്മളിപ്പോൾ ഊരിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ ഫ്രണ്ട് കവർ ഊരി മാറ്റാം. അതിനുശേഷം ഇവിടെ ആയിട്ട് ഒരു സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂവും കൂടെ ഊരിയെടുക്കുമ്പോൾ നമുക്ക് ഇലക്ട്രിക് സൈഡ് തുറക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഡ്രില്ല് ഉപയോഗിച്ച് ആ ഒരു സ്ക്രൂ കൂടെ ഇളക്കിയെടുക്കുകയാണ്. ഇപ്പം ഞാൻ ഒരു സ്ക്രൂ ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കത് ഓപ്പൺ ആക്കാം. നിങ്ങൾക്ക് ഈ താഴെ കാണുന്നതാണ് തെർമോസ്റ്റാറ്റ്. അപ്പോൾ ഈ നമ്മളെ റൂമിലൊക്കെ ഉള്ള തെർമോസ്റ്റാറ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ഡെമോയും കൂടെ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ തെർമോസ്റ്റാറ്റിൻ്റെ 2 വയർ ഞാൻ ഊരി എടുത്തിട്ടുണ്ട്. അപ്പുറം ഇപ്പുറത്തെയും ഒന്ന് മെയിൻ ലൈനും ഒന്ന് കംപ്രസറിലോട്ട് പോകുന്ന അതിൻ്റെ കോമൺ ലൈനുമാണ്. അത് തമ്മിൽ നമുക്ക് ഒന്നിക്കണം. ഇതേ കണക്ക് ഒന്നിച്ച് നോക്കണം. അതിപ്പോൾ ഞാൻ ഒന്നിച്ചിട്ടുണ്ട്. അതെങ്ങനെ ഒന്നിക്കണമെന്ന് ഞാൻ നിങ്ങൾക്ക് ഒന്നുകൂടെ കാണിച്ചു തരാം. ഒരു ക്ലിപ്പിൻ്റെ ആ വെട്ട് താഴോട്ടും മറ്റേ ക്ലിപ്പിൻ്റെ വെട്ട് മേലോട്ടും ആക്കിയതിന് ശേഷം അതിൻ്റെ റൗണ്ട് കണക്കിരിക്കുന്നതിൽ കൂടെ പ്രസ് ചെയ്താൽ കയറ്റിയാൽ മതി. അപ്പോൾ അത് ക്ലിപ്പായി നല്ല ടൈറ്റായിരിക്കുന്നതാണ്. ഇതേ കണക്ക് നിങ്ങൾക്ക് ഞാൻ ഒന്നും കൂടെ മനസ്സിലാക്കാൻ വേണ്ടി 2 ക്ലിപ്പ് എടുത്തിട്ടുണ്ട്.
ഇതാ ഇങ്ങനെ മേലോട്ടും താഴോട്ടും വെച്ചിട്ട് അത് പിൻ ചെയ്ത് കയറ്റിയാൽ മതി. അപ്പോൾ അത് നല്ല ടൈറ്റിനെ ക്ലിപ്പായിരിക്കുന്നതാണ്. അപ്പോൾ തെർമോസ്റ്റാറ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഈ 2 തെർമോസ്റ്റാറ്റ് കംപ്ലൈൻ്റ് ആണെങ്കിൽ അതിൻ്റെ 2 സൈഡിൽ പിന്നൂരി ഇതിനകത്ത് ഒന്നിച്ചതിന് ശേഷം AC ഓണാക്കി നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതാണ് കംപ്രസർ വർക്കാണ് അല്ലേ എന്നുള്ളത്. ഇപ്പോൾ ഞാൻ അതിൻ്റെ ഫാനിൻ്റെ വയർ തിരിച്ച് കണക്ട് ചെയ്തിട്ടുണ്ട് ആ ക്ലിപ്പിൽ. എന്താ ഇപ്പോൾ AC ഓണാക്കുകയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ AC ഓണാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നോക്കുകയാണ് കംപ്രസർ വർക്കാവുന്നുണ്ടോ എന്ന് ഞാൻ ഇപ്പോൾ നോക്കുന്നുണ്ട്. ആ ഫാൻ എന്താ ഇവിടെ നിങ്ങൾക്ക് കറങ്ങുന്നത് കാണാം. പക്ഷേ ഇതിൻ്റെ കംപ്രസർ വർക്കായിട്ടില്ല. അപ്പോൾ ഇതിൽ വേറെ എന്തോ കംപ്ലൈൻ്റ് ഉണ്ട്. അതാണ് ഞാൻ നിങ്ങളുടെ പറഞ്ഞത് നിങ്ങൾക്ക് ഇവിടെ 2 പണി പഠിപ്പിച്ച് തരാമെന്ന്. അപ്പോൾ തെർമോസ്റ്റാറ്റ് പോയതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ 2 പിന്നും കൂടെ ഒന്നിച്ച് ഓണാക്കുമ്പോൾ കംപ്രസർ വർക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ആ തെർമോസ്റ്റാറ്റ് പോയതാണ്. ആ തെർമോസ്റ്റാറ്റ് മാറി പുതിയ തെർമോസ്റ്റാറ്റ് വയ്ക്കുമ്പോൾ നമുക്ക് ആ കംപ്ലൈൻറ്റ് സോൾവ് ആയി കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ഇനി എന്താണ് വർക്കാകാത്തതെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ കംപ്രസറിൻ്റെ സൈഡിൽ ആ ഇലക്ട്രിക് ഒന്ന് ഇളക്കി നോക്കാം. കംപ്രസർ കൊടുത്തതിന് പവർ ലൈൻ നമുക്കൊന്ന് ഇളക്കി നോക്കാം. ആ ക്ലിപ്പ് ഒന്ന് മേലോട്ട് പ്രസ് ചെയ്ത് ഇളക്കിയാൽ അത് ഇളകി വരുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും കംപ്രസറിൻ്റെ ഒരു വയർ കത്തിപ്പോയി. അതാണ് ഈ കംപ്രസർ വർക്കാകാത്തത്. ചില സമയത്ത് ഈ വയർ കത്തി കഴിഞ്ഞാൽ കത്തി ബോഡിയിലോട്ട് അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് 3 വയറിൽ ഏതെങ്കിലും ഒരു വയർ അതിലോട്ട് ടച്ചായി കഴിഞ്ഞാൽ നമ്മൾ AC ഇടുന്ന സമയത്ത് പവർ ട്രിപ്പായി പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ പവർ ട്രിപ്പായി പോയി കഴിഞ്ഞാൽ നമ്മൾ ഒരു ടെക്നീഷ്യനെ വിളിക്കും. അവർ വന്നിട്ട് മസ്റ്റായിട്ട് ചിലപ്പോൾ അവർ വേണ്ടി പറയും. നല്ലവരൊക്കെയാണെങ്കിൽ പറയും ചേട്ടാ വയർ പോയെന്ന് പറഞ്ഞ് വയർ മാറ്റി തരും. അല്ലാത്തവരെ വിളിച്ചിട്ട് അവർ പറയും നിങ്ങൾ കംപ്രസർ പോയെന്ന് കംപ്രസർ മാറണമെന്ന് പറയും. എന്നിട്ട് ഇവർ AC എടുത്തുകൊണ്ട് പോവുകയും ചെയ്യും. അവരെ അവിടെ ഷോപ്പിൽ കൊണ്ട് വെച്ചിട്ട് ഇതിനെ വർക്ക്ഷോപ്പിൽ കൊണ്ട് വെച്ചിട്ട് ഇതിൻ്റെ ഒരു കേബിൾ മാത്രം അങ്ങ് മാറും. ആ വയറും ഒരു കേബിളും അങ്ങോട്ട് മാറുമ്പോൾ തിരിച്ച് വർക്കാവും. എന്നിട്ട് നിങ്ങളുടെ വന്ന് പറയും ചേട്ടാ കംപ്രസർ മാറിയിട്ടുണ്ട്, ഇപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ടെന്ന്. നമ്മളെ കയ്യിൽ ഇരിക്കുന്ന പൈസ നല്ല ഒരു പൈസ അവർക്ക് എന്തായാലും ഒരു 10-40 ദിനാർ, വേറെ 40 ദിനാർ എന്നൊക്കെ ഇപ്പോൾ പല സ്ഥലത്ത് പല റേറ്റായിരിക്കും. സൗദിയിലാണെങ്കിൽ അങ്ങനെ ഇരിക്കും. വേറൊരു 10-40 ദിനാർ ആ ഒരു കക്ഷിയിൽ നിന്ന് പോകും. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ഇത് പറയുന്നത്. അപ്പോൾ ഇതിനൊക്കെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഫസ്റ്റിൽ ഞാൻ ആദ്യം കാണിച്ചണൊക്കെ തെർമോസ്റ്റാറ്റ് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ തമ്മിൽ ഒന്നിച്ച് നോക്കണം. അപ്പോൾ ഒന്നിച്ച് നോക്കുമ്പോൾ കംപ്രസർ വർക്കാണെന്നുണ്ടെങ്കിൽ തെർമോസ്റ്റാറ്റ് പോയാൽ തെർമോസ്റ്റാറ്റ് നിങ്ങൾ മാറിയാൽ മതി. എന്നിട്ടും വർക്കാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ കംപ്രസറുടെ സൈഡ് ഇതിനൊക്കെ ഇളക്കി നോക്കണം വല്ല ഉയരാ കത്തിയിട്ടുണ്ടാകും. എന്നിട്ട് കംപ്രസറിൽ ഉയരൊന്നും കത്തിയിട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത് നോക്കുക കപ്പാസിറ്ററാണ്. ആദ്യമൊക്കെ നമ്മൾ ഇളക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു പേടിയാണ് നമ്മളെ കൊണ്ട് പറ്റില്ല. നിങ്ങളെ കൊണ്ട് പറ്റും, നിങ്ങളെ ഇളക്കി നിങ്ങൾ ചെയ്താൽ മതി അത്. അപ്പം നിങ്ങൾക്ക് ഇളക്കം എന്തെങ്കിലും ഡൗട്ട് കംപ്രസറിനൊക്കെ ഇളക്കുമ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഫോട്ടോ എല്ലാവരും ക്യാമറ ഉള്ള മൊബൈലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. അതിൽ ഫോട്ടോ എടുത്തിട്ട് ഇളക്കുക, തിരിച്ചത് കണക്ക് ഫിറ്റ് ചെയ്ത് നമ്മളത് ഇപ്പോൾ അതിൻ്റെ കംപ്രസറിൻ്റെ കേബിളൊക്കെ മാറി പുതിയ കേബിൾ ഇട്ടിട്ടുണ്ട്, ഇളക്കണൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ കംപ്രസർ വർക്കായി ആംപിയർ കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് കോയിലിൻ്റെ തണുപ്പും കൂടെയൊക്കെ ഒന്ന് നോക്കാം. അതുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അത് ബെല്ലൈക്കൻ നിങ്ങൾ അമർത്തി അത് ആളാക്കിടാൻ മറക്കരുത്. എന്നാലും ഞാൻ ചെയ്യുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്ക് ഓഫ് ചെയ്ത് എല്ലാം ഓക്കെയാണ്. നമുക്ക് മൊത്തം സെറ്റ് ചെയ്ത് ഞാനിപ്പോൾ കസ്റ്റമറിൻ്റെ റൂമിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട് AC. ഇനി നിങ്ങൾക്ക് ഞാൻ ഇവിടെ ഒന്ന് ടെമ്പറേച്ചർ കാണിച്ചു തരാം. റൂം ടെമ്പറേച്ചർ ഇപ്പം 27 ഡിഗ്രിയാണുള്ളത്. നമുക്ക് AC ഓൺ ആക്കിയിട്ട് നോക്കാം ഇത്രയും തണുപ്പ് വരുന്നതെന്നുള്ളത്. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ ആളാക്കി സബ്സ്ക്രൈബ് ഫാമിലി അംഗമാവാൻ നിങ്ങൾ മറക്കരുതേ. ഈ ACയുടെ ഒരു വയർ കംപ്രസർ സൈഡിലെ ഒരു വയർ കത്തിപ്പോയതാണ് കംപ്ലൈൻ്റ് ആയത്. അപ്പം നിങ്ങൾ ഈസി ആയിട്ട് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ആ വയർ അത് നോക്കി കറക്റ്റ് ആ വയർ മാറിക്കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിരിക്കുന്ന പൈസ വെറുതെ കൊണ്ട് കളയേണ്ടി വരില്ല. നിങ്ങൾക്ക് ഇവിടെ കാണാം ഇപ്പം AC ഓൺ ആക്കിയിട്ടുണ്ട്. ഇപ്പം 17 ഡിഗ്രി ആയി, 16 ഡിഗ്രി ആയി, അതിങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങളിപ്പോൾ രാത്രിയൊക്കെ കംപ്ലൈൻ്റ് ആയാലും പിന്നെ നിങ്ങൾ പോയി ടെക്നീഷ്യനെ വിളിച്ച് അവർ അതിൻ്റെ പിറ്റെന്നൊക്കെ വന്നായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് ചെയ്ത് തരേണ്ടത്. അപ്പം നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ടത് ഈസിയായിട്ട് റിപ്പയർ ചെയ്യാൻ പറ്റും. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും ഇപ്പോൾ 15 ഡിഗ്രിയേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു വർക്കുമായി നമുക്ക് അടുത്ത വീഡിയോ കാണാം.